വല്ലാത്ത ചുമയാണ്. ചുമ കൊണ്ട് പ്രയാസപ്പെട്ടു. ഇനി ഇതിനെ പരിഹരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത് ഈ ചുമയെ തടഞ്ഞു വെക്കാൻ എന്തെങ്കിലും ഗുളിക കഴിച്ച് സ്റ്റോപ്പ് ചെയ്യാനാണ്. എന്നാൽ ഞാനൊന്ന് ചോദിക്കാം, നമുക്ക് ബാത്റൂമിൽ പോകാൻ ആവശ്യം വരുന്ന സമയത്ത് ആ ബാത്റൂമിൽ പോകാതെ നിന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയായിരിക്കും? അത് പോകാതെ പിടിച്ചു നിർത്തിയാലുള്ള ബുദ്ധിമുട്ട് എത്രയായിരിക്കും? എന്നാൽ ബാത്റൂമിൽ പോകേണ്ട സാഹചര്യത്തിൽ നമ്മൾ പോയി വന്നു കഴിഞ്ഞാലുള്ള സുഖം എത്രയായിരുന്നു? ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടാകും. ഈ മാലിന്യങ്ങൾ പുറന്തള്ളാനുള്ള ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അതായത് തുമ്മൽ, പനി, ചുമ, ഇതെല്ലാം ശരീരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാനുള്ള പ്രോസസ്സാണ്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ പറയുന്ന ചുമയും. അപ്പോൾ ഈ ചുമയെ നമ്മൾ നിർത്താൻ വേണ്ടി എന്തെങ്കിലും മെഡിസിൻ കഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന ആ മോർബിഡിനെ അഥവാ മാലിന്യത്തെ അവിടെ തന്നെ തടഞ്ഞു നിർത്തുന്നു. വീണ്ടും നമുക്ക് ചുമ വരുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. നമ്മൾ അനുവദിക്കുക. നമ്മുടെ ശരീരത്തിനറിയാം, എൻ്റെ ശരീരത്തിനറിയാം ശരീരത്തിൽ എന്തെല്ലാം വേണം, എന്തെല്ലാം പുറന്തള്ളണം. അതിനുള്ള പ്രത്യേകമായ കഴിവ് ശരീരത്തിന് പടച്ച റബ്ബ് കൊടുത്തിട്ടുണ്ട്. മാലിന്യങ്ങൾ പുറന്തള്ളാനുള്ള സമയത്ത് അത് പുറന്തള്ളാനുള്ള അവസരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഉള്ള് ശുദ്ധീകരിക്കുമ്പോഴാണ് നമ്മുടെ രോഗത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്.